മെഷീൻ ടൂൾ ലാബിൽ നമുക്കിന്ന് ഡ്രില്ലിംഗ് മെഷീനുകളെ പറ്റിയും അതിനകത്ത് വരുന്ന ഓപ്പറേഷനുകളെ പറ്റിയും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കോമൺ ആയിട്ട് ഡ്രില്ലിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്നത് സർക്കുലർ ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു വർക്ക് പീസിൽ സർക്കുലർ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് ഹോള് ഉണ്ടാക്കുന്നത്. പല ടൈപ്പ് ഡ്രില്ലിംഗ് മെഷീനുകളുണ്ട്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ഡ്രില്ലിംഗ് മെഷീനുകളുടെ പേര് ഞാനിവിടെ പറയാം. ഒന്നാമത് പോർട്ടബിൾ ഡ്രില്ലിംഗ് മെഷീൻ, 2 സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീൻ, 3 സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീൻ തന്നെ പില്ലർ ടൈപ്പ്, റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ, ഗ്യാങ് ഡ്രില്ലിംഗ് മെഷീൻ, മൾട്ടിപ്പിൾ സ്പിൻഡിൽ ഡ്രില്ലിംഗ് മെഷീൻ, ഡീപ്പ് ഹോൾ ഡ്രില്ലിംഗ് മെഷീൻ. അതിനകത്ത് പോർട്ടബിൾ ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, വളരെ ചെറുതാണ്, ഹാൻഡിയാണ്. നമുക്കത് കയ്യിൽ വെച്ചിട്ട് ആണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചെറിയ ഡ്രിൽ ബിറ്റൊക്കെ ഇട്ട് ചെറിയ ഹോളുകൾ നിർമ്മിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. ആക്യുറസി അതിനകത്ത് അല്പം കുറവായിരിക്കും. സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ അത് ഒരു ബെഞ്ചിൽ ഫിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ വലിയ വർക്കുകൾ ചെയ്യാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീൻ അപ്രൈറ്റ് അല്ലെങ്കിൽ ഒരു സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീൻ പില്ലർ ടൈപ്പ് ഉണ്ട്. അത് കുറച്ചുകൂടെ വലിയ വർക്കുകൾ ചെയ്യാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നീട് വരുന്നതാണ് റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ. റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് വളരെ ഹെവി ആയിട്ടുള്ള മാസ് പ്രൊഡക്ഷനും അതുപോലെ ഇത്തിരി ഹെവി ആയിട്ടുള്ള വർക്കുകൾ ആക്യുറസിയിൽ അല്ലെങ്കിൽ ഹൈ പ്രിസിഷനിൽ നമുക്ക് ചെയ്യേണ്ടി വരുമ്പോഴാണ് റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. റേഡിയൽ ഡ്രില്ലിംഗ് മെഷീനാണ് ഈ കാണുന്നത്. ഇനി ഡ്രില്ലിംഗ് മെഷീനകത്ത് ഉപയോഗിക്കുന്ന പലതരം ഡ്രിൽ ബിറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഫ്ലാറ്റ് ടൈപ്പ് ഡ്രിൽ ബിറ്റ് അത് ഉപയോഗിക്കുന്നത് സാധാരണ വുഡ് ഹോള് ഡ്രിൽ ചെയ്യാനാണ്, വുഡിൽ. പിന്നെ സ്ട്രെയിറ്റ് ഫ്രൂട്ട് ഡ്രിൽ ബിറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റൽ ഹോള് ഡ്രിൽ ചെയ്യാനാണ്. പിന്നെ ട്വിസ്റ്റ് ഡ്രില്ലിൽ തന്നെ 2 ടൈപ്പ് ഉണ്ട്, പാരലൽ ഷാങ്കും ടേപ്പർ ഷാങ്കും. ചെറിയ ഡ്രിൽ ബിറ്റുകൾ, ചെറിയ സൈസിലുള്ള ഡ്രിൽ ബിറ്റ് എല്ലാം തന്നെ പാരലൽ ഷാങ്ക് ആയിരിക്കും. വലിയ സൈസിൽ വരുന്നതെല്ലാം ടേപ്പർ ഷാങ്ക് ആയിരിക്കും. പിന്നെ സെൻട്രൽ ഡ്രില്ല് ഉപയോഗിക്കുന്നത് കോമൺ ആയിട്ട് ഒരു ഷാഫ്റ്റിനകത്ത് അല്ലെങ്കിൽ ഒരു സോളിഡായിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു ഹോൾ ഡ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ ഡ്രിൽ ബിറ്റ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ ഡ്രില്ലിംഗ് അല്ലാതെ ചെയ്യാം, കുറച്ചുകൂടെ ഓപ്പറേഷൻ പലതരം വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വർക്കാണ് റീമിങ് എന്ന് പറയുന്നത് നമ്മൾ ഡ്രില്ല് ചെയ്ത ഹോള് ഫിനിഷ് ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഡ്രില്ല് ചെയ്ത് നമ്മളൊരു ഹോളിനകത്ത് മിക്കവാറും മെറ്റൽ ചിപ്പുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അത് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് റീമിങ്. പിന്നെ രണ്ടാമത് വരുന്ന വേറൊരു വർക്കാണ് ബോറിങ് എന്ന് വെച്ചാൽ നമ്മൾ ഡ്രില്ല് ചെയ്ത ഒരു ഹോള് വീണ്ടും അതിൻ്റെ സൈസ് എൻലാർജ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് ബോറിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഹോളിൻ്റെ സൈസ് എത്ര വേണമെങ്കിലും വലുതാക്കാൻ പറ്റും. പിന്നീട് വരുന്നൊരു ഓപ്പറേഷനാണ് കൗണ്ടർ ബോറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രിൽ ചെയ്ത ഹോളിൻ്റെ തുടക്കം പോർഷൻ മാത്രം അതിൻ്റെ സൈസ് എൻലാർജ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് കൗണ്ടർ ബോറിങ്. അതുപോലെ തന്നെ കൗണ്ടർ സിങ്കിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോണിക്കൽ ഷേപ്പിൽ അതിൻ്റെ തുടക്കം എൻലാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൗണ്ടർ സിങ്കിങ് എന്ന് പറയും. പിന്നീട് വരുന്നൊരു വർക്കാണ് ടാപ്പിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത് ഡ്രിൽ ചെയ്ത ഹോളിനകത്ത് ഇൻറ്റേർണലായിട്ട് ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പ്രോസസ്സാണ് ടാപ്പിംഗ്. ഇതെല്ലാമാണ് കോമൺ ആയിട്ട് ഡ്രില്ലിംഗ് മെഷീനിൽ ഹോൾ ഉണ്ടാക്കുന്നതിനെ കൂടാതെ ചെയ്യുന്ന ഓപ്പറേഷൻസ്. നമുക്ക് റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ ഒന്ന് പരിചയപ്പെടാം. അതിൻ്റെ മെയിൻ പാർട്സുകൾ പ്രധാനപ്പെട്ട ഭാഗമാണ് ബേസിനകത്ത് നമ്മൾ ടേബിൾ വെച്ചിട്ടുണ്ട്. ടേബിൾ നമുക്ക് വർക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടേബിൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അതിൻ്റെ കോളം എന്ന് പറയുന്ന പോർഷനുണ്ട്. ഈ കോളത്തിലാണ് ബാക്കി എല്ലാ പാർട്സുകളും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോളത്തിലാണ് റേഡിയൽ ആം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതാണ് റേഡിയൽ ആം. ഈ റേഡിയൽ ആം ഉള്ളതുകൊണ്ടാണ് ഇത് റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ ആയത്. ആ റേഡിയൽ ആമിലാണ് ഡ്രിൽ ഹെഡ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഡ്രിൽ ഹെഡിൽ ഒരു ഡ്രില്ലിംഗ് സ്പിൻഡിൽ മോട്ടറുണ്ട്, കുറച്ച് ഗിയർ ബോക്സ്, അങ്ങനെയുള്ള അതിൻ്റെ ഡ്രൈവ് ചെയ്യാനുള്ള എല്ലാ മെക്കാനിസവും ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു മോട്ടറുണ്ട്. ഈ മോട്ടർ ഈ റേഡിയൽ ആമിനെ ലിഫ്റ്റ് ചെയ്യാനും ലോവർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുന്നതനുസരിച്ച് റേഡിയൽ ആം നമുക്ക് ലിഫ്റ്റ് ചെയ്യാം, അതുപോലെ ആവശ്യത്തിനനുസരിച്ച് ലോവർ ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ റേഡിയൽ ആമിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങോട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇത് മുകളിലേക്ക് ഉയർത്താനോ താഴ്ത്താനോ പറ്റില്ല. സാധാരണ ഇത് അൺലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ലിഫ്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ റേഡിയൽ ആമിൻ്റെ സർക്കുലർ മോഷൻ ലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ റേഡിയൽ ആം പിന്നെ അവിടെ സ്റ്റഡി ആയിട്ട് നിന്നോളും. ഇങ്ങോട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയൽ ആം നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് തിരിക്കാം. അപ്പോൾ നമുക്ക് ഏത് പൊസിഷനിൽ വെച്ചിട്ടും എവിടെ വേണമെങ്കിലും നമുക്ക് ഹോള് ഡ്രിൽ ചെയ്യാൻ പറ്റും. ഒരു വർക്ക് പീസിൽ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് ഹോൾ ഡ്രിൽ ചെയ്യാൻ പറ്റുന്നതാണിത്. റേഡിയൽ ആമിക്കിടെ നമ്മുടെ ഡ്രിൽ ഹെഡ് മൂവ് ചെയ്യിക്കാൻ പറ്റും. ടു ആൻഡ് ഫ്രോ നമുക്കിത് ഇങ്ങോട്ട് മൂവ് ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പൊസിഷനിൽ ഡ്രിൽ ഹെഡ് എത്തിക്കഴിയുമ്പോൾ നമുക്കിത് ലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഇങ്ങോട്ട് ഫോർവേഡ് ഇട്ട് കഴിഞ്ഞാൽ അത് ലോക്കായി. പിന്നെ നമുക്ക് അതൊരു ഫിക്സ്ഡ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹോൾ ഡ്രിൽ ചെയ്യാം.
ഹോൾ ഡ്രിൽ ചെയ്യാനായിട്ട് നേരെ ഡ്രിൽ ബിറ്റ് താഴേക്ക് ലോവർ ചെയ്താൽ മതി. ഇതൊരു മൾട്ടി സ്പീഡാണ് നമുക്ക് ഈ സ്പിൻഡിലിൽ കിട്ടുക. മൾട്ടി സ്പീഡ് നമുക്ക് കിട്ടാനായിട്ട് നമുക്കിവിടെ ഒരു ഗിയർ മെക്കാനിസം ഉണ്ട്. ഇവിടെ 2 ലിവറുകൾ, ഗിയർ ലിവറുകളുണ്ട്. ഈ ഗിയർ ലിവറുകൾ ഷിഫ്റ്റ് ചെയ്തിട്ട് ഓരോ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പൊസിഷനിലെ ഗിയർ ലിവറിൻ്റെ ഓരോ പൊസിഷനിൽ നമുക്ക് 2 സ്പീഡ് വീതം കിട്ടും. നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ പൊസിഷനിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സെലക്ടർ സ്വിച്ച് ഉണ്ട്. ഈ സെലക്ടർ സ്വിച്ച് 1-ലാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ എക്സാമ്പിൾ നമുക്കൊരു RPM കിട്ടും, 2-ലാണെങ്കിൽ വേറൊരു RPM കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ഗിയർ പൊസിഷനിലും 2 സ്പീഡ് വീതം കിട്ടും. അപ്പോൾ നമുക്ക് ടോട്ടൽ 4 പൊസിഷനുണ്ട് ഗിയറിന്. അതിനനുസരിച്ച് 8 സ്പീഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഹോളിൻ്റെ സൈസിനും വർക്ക് പീസിൻ്റെ മെറ്റീരിയലിനും അനുസരിച്ച് നമുക്ക് ഓരോ സ്പീഡുകൾ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഡ്രിൽ ബിറ്റാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഷാങ്ക് 2 ടൈപ്പ് ഉണ്ട്. ഇത് സ്ട്രെയിറ്റ് ഷാങ്കും ഇത് ടേപ്പർ ഷാങ്കുമാണ്. ടേപ്പർ ഷാങ്ക് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഡ്രിൽ മെഷീനിലേക്ക് അറ്റാച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് ചെറിയ ഡ്രിൽ ബിറ്റുകളാണെങ്കിൽ നമുക്ക് സ്ലീവുകൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രിൽ ബിറ്റിൻ്റെ സൈസിനനുസരിച്ച് 2-3 സ്ലീവുകൾ നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. സ്ലീവുകൾ ഫിക്സ് ചെയ്യുന്ന ഇതുപോലെയാണിതാ, ഇതുപോലെ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒരു വുഡൻ പീസിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനകത്ത് ഒരു ടൈറ്റ് ആയിക്കോളും. ടേപ്പർ ആയതുകൊണ്ട് അത് നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കിവിടെ നമുക്ക് 2 സ്ലീവിൻ്റെ ആവശ്യം വരുന്നുണ്ട് ചെറിയ ഡ്രിൽ ബിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മളിതുപോലെ 2 ഡ്രിൽ ബിറ്റുകൾ 2 സ്ലീവ് ഉപയോഗിച്ച് ഈ ഡ്രിൽ ബിറ്റിനെ നമ്മൾ ഈ ഡ്രില്ലിംഗ് മെഷീനിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ്. ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം ഒരു ചെറിയ ഹോള്, ഒരു സ്ലോട്ടുണ്ട്. ഈ സ്ലോട്ടിനകത്തേക്ക് ഈ സ്ലീവിൻ്റെ ഫ്ലാറ്റായിട്ടിരിക്കുന്ന പോർഷൻ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു തടിയിലേക്ക് മരത്തിൻ്റെ ഒരു പീസിൽ വുഡിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കയറി ലോക്കായിക്കൊള്ളും. ഇനി നമുക്ക് നമ്മുടെ ഓപ്പറേഷൻസ് ചെയ്യാം. അതുപോലെ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ടൂളാണ് ഡ്രിഫ്റ്റ് എന്ന് പറയും. ഡ്രിഫ്റ്റും ഒരു ഹാമറും ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഹോളിലേക്ക് വെച്ചിട്ട് ഹാമറിന് ചെറുതായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ഷാങ്ക് ഡ്രിൽ ബിറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഡ്രിൽ ചക്ക്. ഇതൊരു ചെറിയ 3 ജോ ചക്കാണ്. നമ്മളിതിനകത്തൊരു കീ ഉപയോഗിച്ച് ഇതിനെ അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഡ്രിൽ ബിറ്റ് നമുക്കിതിനകത്ത് ഇൻസേർട്ട് ചെയ്യുക, ടൈറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ ഈ പോർഷൻ ഒരു ടേപ്പറായിട്ടാണ് ഇരിക്കുന്നത്, നേരെ ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്തു. ടേപ്പർ ഷാങ്ക് ഡ്രിൽ ബിറ്റ് ഫിക്സ് ചെയ്ത പോലെ തന്നെ നമുക്കിത് ഇതിനകത്ത് ഫിക്സ് ചെയ്യാം. നമുക്കിതിൻ്റെ ഓപ്പറേഷൻസ് ചെയ്യാം. ഇത് ബെഞ്ച് ടൈപ്പ് സെൻസിറ്റീവ് ഡ്രില്ലിംഗ് മെഷീനാണ്. ഇതിൻ്റെ ജസ്റ്റ് പാർട്സുകളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ബേസ്, കോളം, ടേബിളുണ്ട്, വർക്ക് ഫിക്സ് ചെയ്യാനായിട്ടൊരു കോളമുണ്ട്, ഒരു ടേബിളുണ്ട്. ടേബിളിൽ തന്നെ നമ്മളൊരു വൈസ് വെച്ചിട്ടുണ്ട്. വൈസിനകത്താണ് നമ്മൾ വർക്ക് ഹോൾഡ് ചെയ്യുന്നത്. ഇതതിൻ്റെ സ്പിൻഡിലാണ്. സ്പിൻഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് നമുക്കൊരു മോട്ടർ ഇവിടെയുണ്ട്. നമുക്കിനി ഇതിനകത്തൊരു ഡ്രില്ലിംഗ് ഓപ്പറേഷൻ നമുക്ക് ഒരെണ്ണം ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ വർക്ക് പീസിൽ നമുക്ക് ഏത് പൊസിഷനിലാണോ നമുക്ക് ഹോൾ ഡ്രില്ല് ചെയ്യേണ്ടത് അവിടെ നമ്മളൊരു പഞ്ച് ഉപയോഗിച്ച് അതിനകത്തൊരു ചെറിയ മാർക്കിങ് കൊടുക്കുക. സാധാരണ സെൻറ്റർ പഞ്ചാണ് ഉപയോഗിക്കുന്നത്. സെൻറ്റർ പഞ്ച് ഉപയോഗിച്ച് നമ്മളൊരു ഇത്തിരി ഡീപ്പായിട്ടൊരു മാർക്കിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഈ വൈസിനകത്ത് നമ്മൾ ഈ വർക്ക് പീസ് ഫിക്സ് ചെയ്യുക. വർക്ക് ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ടേബിളിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹോള് വേണ്ട പൊസിഷൻ കറക്റ്റാക്കി സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട സൈസിലുള്ള ഡ്രിൽ ബിറ്റ് നമ്മൾ ഈ ചക്കിൽ ഫിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ സാധാരണ പോലെ ഓൺ ചെയ്തിട്ട് നമുക്ക് ഹോൾ ഡ്രില്ല് ചെയ്യാം. നമുക്ക് വേണ്ട പൊസിഷനിൽ നമ്മുടെ ഹോള് നമുക്ക് കിട്ടി. ഓക്കെ.